ഹായ് മൈ ഡിയർ സ്വീറ്റീസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ താരം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ സദ്യയുടെ നിറകുടമായ നല്ല അട്ടിപ്പൊളി ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ തുടങ്ങല്ലേ? 2 വലിയ ഇഞ്ചി, 5 ചെറിയ സവാള, വലിയ സവാളയാണെങ്കിൽ 3 എണ്ണം, കൂടെ 15 ചെറിയ ഉള്ളിയും എടുക്കാം. ഇവ നന്നായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിൽ ഇഞ്ചിയും ചെറിയ ഉള്ളിയും വളരെ നൈസായിട്ട് റൗണ്ട് ഷേപ്പിലും സവാള ഇതുപോലെ കുത്തി കുത്തി ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കാം. ഇനി പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അരിഞ്ഞ ഇഞ്ചി, ചെറിയ ഉള്ളി, സവാള ഇവ ഓരോന്നും ഇട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. ദാ ഇതുപോലെ. കൂടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി എടുത്ത് വെള്ളത്തിലിട്ട് മാറ്റിവെക്കാം. ഇനി ഇഞ്ചി, ഉള്ളി ഇവ വറുത്തെടുത്തത് ഒരു മിക്സി ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. കൂടുതൽ അരിഞ്ഞു പോകാതെ ഇതുപോലെ ചെറിയ തരികളൊക്കെ കിടക്കുന്ന രീതിയിൽ വേണം അടിച്ചെടുക്കാൻ. ഒരു പാത്രത്തിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇവ ഇതുപോലെ ഇട്ട് മാറ്റിവെക്കാം. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിടാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ആവശ്യത്തിന് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് എടുത്തു വെച്ച മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടി ഇവ ആഡ് ചെയ്ത് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം വെള്ളത്തിലിട്ട് വെച്ച പുളി കൈകൊണ്ട് നന്നായി ഞെവിടിയെടുത്ത് അതിന്റെ വെള്ളം ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് അടച്ചു വെച്ച് തിളപ്പിക്കാം. തിളച്ചു വരുമ്പോൾ അരച്ചു വെച്ച ഇഞ്ചി ഉള്ളി മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാം. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരുമ്പോൾ വളരെ കുറച്ച് കായപ്പൊടി ആഡ് ചെയ്ത് കറി ഒന്ന് വറ്റിച്ചെടുക്കാം. കറി കുറുകി നന്നായി വന്നിട്ടുണ്ട് മക്കളെ. നല്ല അടിപൊളി മണം. നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി. വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ തയ്യാറാക്കിയില്ലേ? ഇനി ഇത് തണുത്തതിന് ശേഷം എടുക്കാട്ടോ. നല്ല പൊളപ്പൻ സാധനം, അടിപൊളി രുചിയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. See you my sweeties. Thank you for watching.